ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന റോസ്റ്റഡ് ടർക്കിയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമുക്ക് ഓവനിലാണ് നമ്മൾ ഈ റോസ്റ്റഡ് ടർക്കി ഉണ്ടാക്കാൻ പോണത്. അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ഈ വീഡിയോ കാണാവുന്നതാണ്. ഞാനിപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടി ഞാൻ 8 kg ഉള്ളൊരു ടർക്കിയാണ് എടുക്കുന്നത്. ഇത് നമ്മൾ സ്കിന്നോട് കൂടിയാണ് ഇത് ഉണ്ടാക്കുന്നത്. നമുക്ക് ഇതിൻ്റെ പാക്കറ്റ് പൊട്ടിച്ച് അത് വൃത്തിയാക്കിയെടുക്കാം. ഞാൻ പാക്കറ്റ് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കഴുത്ത് ഇതിൻ്റെ ഉള്ളിൽ തന്നെയായിരിക്കും വെച്ചേക്കുന്നത്. നമുക്ക് അതിൻ്റെ കഴുത്ത് പുറത്തേക്ക് എടുക്കേണ്ടതുണ്ട്. പുറത്തേക്ക് എടുത്തിട്ട് വേണം നമുക്ക് ഇത് മൊത്തം ഒന്ന് കഴുകി ക്ലീൻ ചെയ്യാൻ. നമ്മൾ പീസൊന്നും ആക്കുന്നില്ല, ഫുള്ളായിട്ട് തന്നെയാണ് നമ്മൾ റോസ്റ്റ് ചെയ്യണത്. ഇത് നമ്മുടെ ഹോട്ടലൊക്കെ കൊടുക്കുന്നത് ഈ റോസ്റ്റഡ് ടർക്കിയൊക്കെ കൊടുക്കുന്ന ഈ രീതിയിലാണ്. നമ്മൾ ആ രീതിയിലാണ് നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. ഞാനിപ്പോൾ നന്നായിട്ട് ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഈ തോൽ സ്കിന്ന് നമുക്കതൊന്ന് വിടിയിപ്പിച്ചെടുക്കണം. വിടിയിപ്പിച്ചെടുക്കുന്നത് വിട്ട് പോകരുത്. നമുക്ക് അതിൻ്റെ ഉള്ളിൽ മസാല വെട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ അതുപോലെ നമുക്ക് മുഴുവൻ നമുക്ക് കൈയിട്ടിട്ട് സ്പേസ് ഉണ്ടാക്കിയെടുക്കണം. നമുക്ക് തോൽ ഉരിഞ്ഞു പോകാതെയും കീറിപ്പോകാൻ ശ്രദ്ധിക്കുകയും ചെയ്യണം. ഇതിൻ്റെ ഇപ്പോൾ സ്കിന്ന് ഒന്ന് രണ്ട് സ്ഥലത്ത് ചെറിയൊരു കീറൽ വീണുണ്ട്. പക്ഷേ നമ്മൾ ആ കീറൽ മാക്സിമം വലുതായി പോകാതെ ശ്രദ്ധിക്കണം. അതുപോലെ വിട്ട് കണ്ടമാനം വലിയ തുളയായി പോകാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യണം. നമ്മളിതുപോലെ ഫുള്ള് കൈ കയറ്റി നമുക്ക് സ്കിന്ന് അത് ഇറച്ചിന് വേണ്ടി ഇപ്പിച്ചെടുക്കണം. എന്നാൽ നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ട് മസാല ഒക്കെ പുരട്ടാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് ടിഷ്യൂ കൊണ്ടോ തുണി കൊണ്ടോ നന്നായിട്ട് അതിൻ്റെ വെള്ളം ഒപ്പിക്കളയണം. എന്നാലാണ് മസാല അത്തരക്ക് പിടിക്കുകയുള്ളൂ. നമ്മൾ വെള്ളം ഇടുന്ന കഴിഞ്ഞാൽ നമ്മൾ മസാല അത്തരക്ക് തേക്കുമ്പോൾ അതൊന്നും പിടിക്കില്ല. അപ്പം മസാല പിടിക്കാൻ വേണ്ടിയാണ് നമ്മളിതുപോലെ വെള്ളം നന്നായിട്ട് ഒപ്പിയെടുത്ത് ഡ്രൈ ആക്കണത്. ഫുള്ള് ഇതുപോലെ തുണി കൊണ്ടോ ടിഷ്യൂ പേപ്പർ കൊണ്ടോ വൈപ്പ് ചെയ്തെടുക്കണം. ഉള്ളുമെല്ലാം അതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കണം. നമുക്ക് ഇനി മസാലയ്ക്ക് വേണ്ടി 1/4 കപ്പ് അല്ലെങ്കിൽ 4 ടേബിൾ സ്പൂൺ ബട്ടർ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് 2 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ കൊണ്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള 2 ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കാം. ക്രഷ്ഡ് പെപ്പറാണ് എപ്പോഴും നല്ലത്. പിന്നെ നമുക്ക് 2 ടീസ്പൂൺ സാൾട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ അതിൻ്റെ പൗഡർ ഇട്ട് കൊടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല, ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. അത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ അകത്തേക്ക് 1 ടേബിൾ സ്പൂൺ ഒറിഗാനോ, 1 ടേബിൾ സ്പൂൺ റോസ്മേരി, 1 ടേബിൾ സ്പൂൺ തൈം. ഇപ്പോൾ ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് സേജോ ബേസിലോ ഏത് വേണമെങ്കിൽ ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. ഏതെങ്കിലും ഇറ്റാലിയൻ ഹെർബ്സ് ആകണമെന്നുള്ളൂ. ഞാനിത് 3 ഇപ്പോൾ എടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്താലാണ് നമുക്ക് നല്ല ടേസ്റ്റായിട്ട് ഇത് കിട്ടത്തുള്ളൂ. ഇതുവരെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തിട്ടാണ് നമുക്ക് അത്തരക്ക് തേച്ചെടുപ്പിക്കാൻ. ഈ ബട്ടർ നമ്മൾ ഉപയോഗിക്കുന്നത് അത്തരക്ക് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയാണ് ബട്ടർ ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ആദ്യം ഇതിൻ്റെ മുകളിക്കൂടെ പുരട്ടി വെക്കാം. അത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ ഉള്ളിക്കൂടെ പുരട്ടേണ്ടതുണ്ട്. ഉള്ളിലൊക്കെ നമുക്ക് അതുപോലെ നന്നായിട്ട് പുരട്ടി കൊടുക്കണം. എന്നുവെച്ചാൽ ടർക്കി എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ ടേസ്റ്റോ ഫ്ലേവറോ എന്നുള്ളൊരു ഇറച്ചിയല്ല. അപ്പോൾ നമ്മളിത് ഇതുപോലെ നന്നായിട്ട് ചെയ്ത് കൊടുത്താലാണ് നമുക്ക് അത്യാവശ്യം ടേസ്റ്റ് നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അതുപോലെ ഫുള്ള് നമുക്ക് സ്കിന്നിലും സ്കിന്നിൻ്റെ ഉള്ളിക്കൂടെ ഒക്കെ പുരട്ടി കൊടുക്കണം. മാക്സിമം നമുക്ക് മസാല പുരട്ടി കൊടുത്താൽ നമുക്ക് കുറച്ചൊക്കെ ടേസ്റ്റ് ഇതിന് കിട്ടുകയുള്ളൂ. ഈ രീതിയിൽ നമുക്ക് മുഴുവൻ തേച്ച് പിടിപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മളിത് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. നമ്മൾ കാലേക്കൂടെയും മാക്സിമം കൈ ചെല്ലുന്നിടത്തോടൊക്കെ നമുക്ക് മസാല തേച്ച് കൊടുക്കണം. അതുപോലെ ഉള്ളിലൊക്കെ നന്നായിട്ട് മസാല തേച്ച് കൊടുക്കണം. നമുക്്ക് ഈ ഒരു സൈഡ്
മസാല തേച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചിട്ടെടുത്തിട്ട് ആ സൈഡിലും ഇതുപോലെ തന്നെ മസാല ചെയ്തെടുക്കേണ്ടതുണ്ട്. ഞാൻ ഇപ്പോൾ തിരിച്ചിട്ടിട്ടുണ്ട്. നമുക്ക് കയ്യിലും ഈ സൈഡിലും അതുപോലെ സ്കിന്നിലും എല്ലാം ചെയ്ത് കൊടുക്കണം. ആദ്യം ചെയ്ത പോലെ തന്നെ എല്ലാ സൈഡിലും നമുക്ക് മസാല ചേർത്ത് തേച്ച് കൊടുക്കേണ്ട ആവശ്യമായിട്ടുണ്ട്. നമ്മളിത് മസാല തേക്കുമ്പോൾ മാക്സിമം എൻ്റെ സ്കിന്ന് കീറിപ്പോകാതെ ശ്രദ്ധിക്കണം. നിങ്ങളത് സ്കിന്ന് ഇതുപോലെ പിടിപ്പിച്ചെടുക്കുമ്പോഴേ കത്തി ഒന്നും ഉപയോഗിക്കരുത്. കൈ കൊണ്ട് തന്നെ വേണം ഇതുപോലെ ചെയ്തെടുക്കാൻ. നിങ്ങൾക്ക് ഈ ഫോർക്ക് നൈഫിൻ്റെ ആ നൈഫ് വേണം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ കീറിപ്പോകാതെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഇപ്പോൾ ഞാൻ നന്നായിട്ടിത് മസാല തേച്ചെടുപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ കാണാവുന്നതാണ്. എത്രയും തേച്ചെടുപ്പിക്കാൻ പറ്റുമോ അത്രയും തേച്ചെടുപ്പിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതുപോലെ നമുക്ക് രണ്ട് സൈഡും നന്നായിട്ട് തേച്ചെടുപ്പിക്കണം. നമുക്ക് ഇപ്പുറം സൈഡിലെ തോല് ചെറുതായിട്ട് വിട്ടിരിപ്പുണ്ട്. പക്ഷേ അത് കുഴപ്പമില്ല. നമുക്കിത് ഈ സൈഡ് നമ്മൾ അടിയിലാണ് വെക്കുന്നത്, ബ്രസ്റ്റ് സൈഡാണ് നമ്മൾ മുകളിൽ വെക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഈ സൈഡ് കീറിയാൽ നമുക്ക് കുഴപ്പമില്ല, കാണുന്നില്ല. അതുപോലെ നമുക്ക് ആ തൊലിയിൽ നിന്ന് വലിച്ച് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് ഈ രീതിയിൽ വേണമെങ്കിൽ ഈ രീതിയിൽ കമത്തി വെക്കാം അല്ലെങ്കിൽ മെളത്തി വെക്കാം. ഏത് രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് റോസ്റ്റ് ചെയ്തെടുക്കാമെന്നാണ്. ഞാൻ ബ്രസ്റ്റ് മുകളിൽ വരുന്ന രീതിയിലാണ് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോണത്. മാക്സിമം അതുപോലെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഉള്ളിലൊക്കെ ഞാൻ നന്നായിട്ട് മസാല തേച്ചെടുപ്പിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞത് 8 kg, 8.5 kg ഉള്ളൊരു ടർക്കിയാണിത്. അതുകൊണ്ട് നമുക്കിതിന് സമയം നന്നായിട്ട് സമയമെടുക്കും. 3-4 മണിക്കൂർ നമുക്കതിന് ടൈമെടുക്കും. ഇത് ഫുള്ള് നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. കുറച്ച് നേരമല്ല, നമുക്കൊരു ഓവർ നൈറ്റ് ഫുള്ള് വെക്കണം. മിനിമം 2 മണിക്കൂറെങ്കിലും വെക്കണം. നമുക്ക് എത്ര നേരം കൂടുതൽ വെക്കണോ അത്ര നേരം വെക്കുന്നതാണ് നമുക്ക് ടേസ്റ്റ് കൂടുതൽ കിട്ടാൻ നല്ലത്. ഇത് മാരിനേഷൻ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് നമ്മൾ ഫ്രിഡ്ജിലാണ് നമ്മൾ വെക്കണത്. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലാണ് നമ്മൾ മാരിനേഷൻ ചെയ്തിട്ട് വെക്കണത്. അപ്പോൾ നന്നായിട്ട് ഞാൻ മസാല ഒക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കവർ ചെയ്തിട്ട് വേണം നമ്മളത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാൻ. നമുക്ക് ആ കഴുത്ത് നമ്മൾ അതുപോലെ തന്നെ മാരിനേഷൻ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് അതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിപ്പോൾ കവർ ചെയ്തിട്ട് ഞാൻ ഓവർ നൈറ്റ് വെക്കണം വെക്കണത്. ഇനി നമുക്ക് അതിനുവേണ്ടി വേണ്ട കുറച്ച് വെജിറ്റബിൾ വേണം. അതിന് ആ സെല്ലറി, ക്യാരറ്റ്, സവാള, ലൈം, ഓറഞ്ച്, ആപ്പിൾ, കുറച്ച് റെഡ് ബേബി പൊട്ടറ്റോ കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രഷ് റോസ്മരി എടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഞാൻ അതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ടൊമാറ്റോ, ബേബി ടൊമാറ്റോ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് ഞാൻ ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈം, ഓറഞ്ച്, ആപ്പിൾ, സെല്ലറി, ക്യാരറ്റ്, റോസ്മരി, ഗാർലിക്, ഒനിയൻ, പിന്നെ റെഡ് പൊട്ടറ്റോ, ഇത്രയാണ് ഞാൻ ഇപ്പോൾ എടുത്തേക്കണത്. ഇനി നമുക്ക് ഇത് ഫില്ല് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്കിത് ഓവൻ പ്രീഹീറ്റ് ചെയ്യണം. ഞാനിപ്പോൾ 260 ഡിഗ്രിയിലാണ് പ്രീഹീറ്റ് ചെയ്യണത്. ഇപ്പോൾ ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഏകദേശം 16 മണിക്കൂറോളം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. അപ്പോൾ ഞാനിപ്പം മാരിനേഷൻ ചെയ്തിട്ട് രാത്രി വെച്ചിട്ട് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഞാൻ ചെയ്യാൻ വേണ്ടി നോക്കണം. അപ്പോൾ ഏകദേശം 16 മണിക്കൂറോളം ഞാൻ വെച്ചായിരുന്നു. ഇനി നമുക്ക് ആ വയ്ക്കാനുള്ള ട്രേയിലോട്ട് 2 ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലായിടത്തേക്ക് ഒന്ന് ആക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ എടുത്ത് ആദ്യം കട്ട് വെച്ചാണ് വെയിറ്റ് വെള്ളത്തിൽ എല്ലാം കുറേശ്ശേ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് ആ ചിക്കൻ പിടിച്ച് അടി പിടിച്ച് കരിയാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വെയിറ്റ് വെള്ളം മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് പൊട്ടറ്റോയും സെല്ലറിയും ഒനിയനും അതുപോലെ ക്യാരറ്റും എല്ലാം അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒത്തിരി ആൾക്കാർ മറ്റേ സവാളൊക്കെ തൊലി കളയാതെ തന്നെ ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ എല്ലാം തൊലി കളഞ്ഞ് ഞാൻ കഴുകിയെടുത്തിട്ടാണ് എല്ലാം ചെയ്യണത്. അതുപോലെ ഗാർലിക്കും 1-2 എണ്ണ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ വലുതായതുകൊണ്ട് 1 എണ്ണ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എടുത്തേക്കുന്ന ഒരു 3/4 ഭാഗത്തോളം ഞാൻ ഇങ്ങോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി കുറച്ച് അതിൻ്റെ അകത്ത് ഫില്ല് ചെയ്യാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തേക്കും കുറച്ച് പെപ്പറും സാൾട്ടും ഇട്ട് കൊടുക്കാം.
നമുക്ക് ഇത് ബേക്ക് ചെയ്യുമ്പം ഈ വെയിറ്റ് റോൾ നമുക്ക് ഉപയോഗിക്കാൻ കിട്ടത്തില്ല. എന്നുവെച്ചാൽ വെയിറ്റ് റോള് അത്ര നേരം ഇരിക്കുമ്പോഴത്തേക്കും കരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ കുറച്ച് ബേബി ടൊമാറ്റോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ കഴുത്തും കൂടെ എടുത്തിട്ട് ട്രേയിലേക്ക് വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ആ ബാക്കിയുള്ള വെയിറ്റ് റോളെല്ലാം കൂടെ നമുക്ക് അതിൻ്റെ അകത്തേക്ക് കയറ്റി ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ആ പൊട്ടറ്റോയും ക്യാരറ്റും തെല്ലറിയും ഒണീനും പിന്നെ നമുക്ക് ആ ഒരു ഫ്രഷ് റോസ്മേരിയും കൂടെ കൊടുക്കാം. ഞാൻ ആദ്യം പറഞ്ഞത് നിങ്ങൾക്ക് സേജോ ബേസിലോ ഏത് ഫ്രഷ് ഹെർബ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ഒരു ഓറഞ്ചും ഒരു ലെമണും എടുത്തേക്കണത്, അതുപോലെ ഒരു ആപ്പിളും എടുത്തിട്ടുണ്ട്. അതല്ല മാക്സിമം നമുക്ക് അതിൻ്റെ ഉള്ളു ഫില്ലാക്കിയെടുക്കണം. നമ്മൾ ഉള്ളു ഫില്ലാക്കിയത് ചിലപ്പം നമ്മൾ ബേക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഷേപ്പ് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഫില്ലായിട്ടിരിക്കുകയാണെങ്കിൽ നല്ല ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഞാനിപ്പം എല്ലാം വെച്ച് കൊടുത്ത് ഏകദേശം ഫില്ലായിട്ട് വന്നിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞ് നമുക്കൊരു നൂലും കൊണ്ട് ഇതിൻ്റെ കാലൊന്ന് കെട്ടിക്കൊടുക്കണം. അല്ലെങ്കിൽ നമുക്കത് ബേക്ക് ചെയ്യുമ്പോഴത്തേക്കും കാലൊക്കെ വിടുന്നു പോകും. അപ്പം നല്ല ഷേപ്പിലിരിക്കാൻ വേണ്ടിയാണ് നമ്മളത് കാല് കെട്ടിക്കൊടുക്കുന്നത്. ഞാൻ ഒരു റോസ്മേരി ഞാൻ ആ വെയിറ്റ് റോളിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞത് നമുക്ക് ഇത് ഈ വെയിറ്റ് റോളൊന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല, ജസ്റ്റ് അടിയിൽ കരിഞ്ഞു പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ വെക്കുന്നതാണ്. നമ്മൾ ആ കഴുത്തും ആ ട്രേയിലേക്ക് വെക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ആ ചിക്കനെ അല്ല സോറി നമുക്ക് ടർക്കീനെ എടുത്ത് വെക്കാൻ പോകുന്നത്. ഇവിടെ വെച്ചിട്ട് വേണം നമുക്കിനി ഒരു അത്യാവശ്യം കട്ടിയുള്ള നൂലുകൊണ്ട് വേണം നമ്മൾ ഈ കാല് കെട്ടി വയ്ക്കാൻ. കെട്ടുന്നുണ്ടെങ്കിൽ നല്ല അത്യാവശ്യം കട്ടിയുള്ള നൂലിന് വേണം കെട്ടാൻ. ഈ രീതിയിൽ നമ്മൾ നിങ്ങളുടെ നിങ്ങൾക്ക് ഏത് രീതിയിലോ ആ രീതിയിൽ കെട്ടി വെക്കാവുന്നതാണ്. ഈ രീതിയിൽ കൂടിയിരുന്നാൽ മതി. അത് കഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ കയ്യ് ഈ രീതിയിലാണ് ഇടയ്ക്കോട്ട് കെട്ടി വയ്ക്കേണ്ടത്. നമുക്ക് നല്ല ഷേപ്പിന് ഇരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ രീതിയിലൊക്കെ ചെയ്ത് വെക്കുന്നത്. രണ്ട് കൈയും ആ കഴുത്തിൻ്റെ ആ ഭാഗത്തേക്ക് മടക്കി കയറ്റി വയ്ക്കണം. അപ്പോൾ നല്ല റോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഷേപ്പിൽ നമുക്ക് ഇത് കിട്ടും. അപ്പം നമുക്ക് ഈ രീതിയിലാണിത് വന്നേക്കുന്നത്. ചെറിയ ചെരുവുണ്ട്, അത് കുഴപ്പമില്ല. ഇനി നമുക്ക് ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് പാപ്രിക്ക ഇട്ട് കൊടുക്കാം. പാപ്രിക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ എരിവില്ലാത്ത മുളക് പൊടിയാണ്. അതുകൂടാതെ നമുക്ക് കുറച്ച് പാഴ്സലി ഫ്ലക്സും കൂടെ ഇട്ട് കൊടുക്കാം. അത് നമ്മൾക്ക് എന്നാ പറയണേ ഈ ഹെർബ്സ് പോലെ തന്നെ ഡ്രൈ ആയിട്ട് വരുന്ന പാഴ്സലിയാണത്. എൻ്റെ ഫ്രഷ് നമുക്ക് കിട്ടും. ഞാനിപ്പോൾ ഈ രീതിയിലുള്ള ഡ്രൈ ആയിട്ടുള്ളതാണ് ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ഇട്ട് കൊടുക്കുന്നതാണ്. എൻ്റെ നമുക്ക് ഈ സ്കിന്നേർ ഇതെല്ലാം ഇട്ടാലും പ്രത്യേകിച്ച് നമുക്ക് അതിൻ്റെ ഉപയോഗമൊന്നും കിട്ടാൻ പോകുന്നില്ല. പിന്നെ കുറച്ച് പെപ്പറും സാൾട്ടും കൂടെ നമുക്ക് ടോപ്പിലിട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓവനിലോട്ട് കയറ്റി വയ്ക്കാം. ഓവൻ നമ്മുടെ നന്നായിട്ട് ഹീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ 3.5-4 മണിക്കൂർ നമ്മൾ ഓവനിൽ വയ്ക്കണം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡിഷല്ല. പണി കുറച്ചുണ്ടെങ്കിലും നമുക്ക് സമയം ഒത്തിരിയും വേണം. ഇത് ഏകദേശം നമുക്കൊരു 26 മണിക്കൂറോളം നമുക്ക് ടോട്ടൽ ഇതിന് ടൈം എടുക്കും. ഞാൻ 175 ഡിഗ്രിയിൽ അതായത് 350 ഫാരൻഹീറ്റിലാണ് ഞാനിത് ചെയ്യാൻ പോണത്. അത് പല ഓവൻ്റെ അനുസരിച്ച് 170-180 ഡിഗ്രിയിലും വയ്ക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് നമുക്ക് 1 മണിക്കൂർ കഴിയുമ്പോൾ അത് പുറത്തേക്ക് എടുത്തിട്ട് കുറച്ച് ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് നമുക്കിതുപോലെ തേച്ച് കൊടുക്കണം. അത് നല്ല കളർ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ രീതിയിൽ ബട്ടർ ഇടയ്ക്ക് തേച്ച് കൊടുക്കുന്നത്. 1.5-2 മണിക്കൂർ കൂടുമ്പോൾ ഇടവിട്ട് എടുത്ത് ഇതുപോലെ ബട്ടർ തേച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ 1 മണിക്കൂർ കൂടുമ്പോൾ ഇടവിട്ടാണ് തേച്ച് കൊടുത്തത്. അതിപ്പോൾ നിങ്ങൾക്ക് 1.5 മണിക്കൂർ വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്, അത് കുഴപ്പമൊന്നുമില്ല. ഓരോരുത്തരുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാം. ഇത് നല്ല കളറിന് കിട്ടാൻ വേണ്ടിയ ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും അത് വെച്ചിട്ട് അടയ്ക്കുന്നുണ്ട്. നമ്മൾ ഈ 3.5-4 മണിക്കൂറോളം ഈ സെയിം ടെമ്പറേച്ചർ തന്നെയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് രണ്ടാമത് ഞാൻ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ വീണ്ടും ഞാൻ ബട്ടർ തേച്ച് കൊടുക്കുന്നുണ്ട്. വെയിറ്റ് റോളൊക്കെ ഇവിടെ ബേക്കായി
എൻ്റെ പരുവം കഴിഞ്ഞിരിപ്പുണ്ട്. ഇനി നമ്മൾ അടുത്ത പ്രാവശ്യം വയ്ക്കുമ്പോഴത്തേക്കും അതെല്ലാം ഒന്നുമില്ലാതായിട്ട് ചെറുതായിട്ട് കരിഞ്ഞു പോകും. അത് നമുക്ക് കിട്ടാൻ പോകുന്നില്ല. പിന്നെ പൊട്ടറ്റയൊക്കെ നമുക്ക് പിന്നെ കിട്ടുള്ളൂ. അത് നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് വീണ്ടും വെച്ചു. ഇനി നിങ്ങൾക്കത് പുറത്തേക്ക് എടുത്തിട്ട് അതിൻ്റെ ടെമ്പറേച്ചർ അല്ലെങ്കിൽ വെന്തോന്ന് നോക്കിയിട്ട് ഓൺ ഓഫ് ചെയ്യാവുന്നതാണ്. ടെമ്പറേച്ചർ നോക്കുകയാണെങ്കിൽ 165-170 ഡിഗ്രിയിലാണ് നമുക്കത് കട്ടി കൂടിയ സ്ഥലത്ത് നമുക്ക് ടെമ്പറേച്ചർ കിട്ടണ്ടേ. അല്ലെങ്കിൽ കത്തിക്ക് കുത്തി നോക്കിയിട്ട് ആ രീതിയിലാണ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഏകദേശം അതിൻ്റെ സൈസ് അനുസരിച്ച് 3.5 മുതൽ 4 മണിക്കൂർ വരെ നമുക്കിതിന് ബേക്ക് ചെയ്ത് ഇറക്കാൻ വേണ്ടി എടുക്കും. അപ്പോൾ അവസാനം നമ്മുടെ ഈ രീതിയിലാണ് നമ്മൾ റോസ്റ്റഡ് ടർക്കി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനത് കുറച്ച് ഒരു ഡെക്കറേഷന് വേണ്ടി കുറച്ച് ആദ്യം ഇട്ട് പോലെ തന്നെ കുറേ വെയിറ്റ് കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും റോസ്മരിയും ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പൊട്ടറ്റയും ബേബി ടൊമാറ്റോയും ആപ്പിളും സെല്ലറിയും എല്ലാം ഇട്ടിട്ടുണ്ട്. ഇത് നിർബന്ധമൊന്നുമല്ല, ഞാൻ ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി ഇതെല്ലാം ചെയ്ത് കൊടുത്തത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞവിടെ നമുക്കൊരു 3.5 മുതൽ 4 മണിക്കൂർ വരെ മിനിമം എടുക്കും. ഇത് 3.5 മണിക്കൂറാണ് മിനിമം. അത് ഓവൻ്റെ ടെമ്പറേച്ചറിൻ്റെ ടർക്കിയുടെ സൈസൊക്കെ അനുസരിച്ച് ഇച്ചിരി വ്യത്യാസമൊക്കെ വരുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെയാണ് ഓവനിൽ റോസ്റ്റഡ് ടർക്കി ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ ചെയ്ത് നോക്കിയിട്ടില്ല, എന്തായാലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ നൂല് കട്ട് ചെയ്ത് അതെടുത്ത് കളഞ്ഞിട്ട് നമുക്കിത് കട്ട് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മളത് കട്ട് ചെയ്തപ്പോൾ തന്നെ കാലൊക്കെ വിട്ടു വരുന്നുണ്ട്. ജസ്റ്റ് ഇനി നമ്മൾ കത്തിക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അത് ജസ്റ്റ് കട്ട് ചെയ്തപ്പോൾ തന്നെ അടഞ്ഞ് ചാടിയിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്ത് കാണിച്ചു തരാം. നല്ല നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ജ്യൂസി ആയിട്ടാണ് ഇരിക്കുന്നത്. ജസ്റ്റ് നമുക്ക് പ്രസ് ചെയ്യുമ്പോൾ തന്നെ അടന്ന് പോരുന്നുണ്ട്. അത്ര സോഫ്റ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടിയേക്കണത്. ഇനി നമുക്കതിൻ്റെ ബ്രസ്റ്റും കൂടി ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ നമ്മുടെ ചിക്കൻ ഉള്ള പോലെ തന്നെയാണ്. ഇത് ഇവിടെ ഒരു ബോണുണ്ട്. ആ ബോൺ സെൻറ്ററിൽ ആ രീതിയിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ എളുപ്പമുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് സെൻറ്ററിൽ കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇങ്ങോട്ട് സൈഡിലോട്ടൊന്ന് മാറ്റിയാൽ മതി. അതായത് ഫുള്ള് നീറ്റായതുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ അടന്ന് പോരും. നമുക്കിതുപോലെ ഒറ്റ പീസായിട്ട് നമുക്കിത് കിട്ടും. നല്ല കറക്റ്റ് വേവിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വെയിറ്റുകൾ കാണാം. അതൊന്നും കരിഞ്ഞു പോകില്ല. ആ ട്രെയിൽ കിടക്കുന്നത് മാത്രമാണ് കരിഞ്ഞു പോവുള്ളൂ. ഉള്ളിലത്തെ വെയിറ്റുകളൊക്കെ അതുപോലെ ഇരിക്കും. നമുക്കത് കഴിക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. നമ്മൾ പെപ്പറും സാൾട്ടും എല്ലാം അതിലൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ നല്ലതാണ്. ഇതും ചിക്കൻ ഉള്ള പോലെ ഇവിടെ ഒരു എല്ലാം അതിനുമുണ്ട്. നിങ്ങൾക്ക് ഈ കാണാവുന്ന പോലെ നമുക്ക് ഇനി ജസ്റ്റ് ഇതുപോലെ അടത്തിയെടുത്താൽ നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഈ രീതിയിലാണ് ഈ പരുവത്തിലാണ് നമുക്കിത് ടർക്കി കിട്ടേണ്ടത്. ഞാൻ അത് ജസ്റ്റ് ഒന്ന് പൊളിച്ച് കാണിച്ചു തരാം. അല്ല നമുക്ക് ചെറുതായിട്ടൊന്ന് പൊടിച്ച് വലിച്ചാൽ മതി. അത്ര സോഫ്റ്റ് ആയിട്ടാണ് നമുക്കിത് കിട്ടിയേക്കണത്. നമുക്ക് ഈ പരുവത്തിലാണ് നമുക്ക് ടർക്കി കിട്ടേണ്ടത് റോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ. ഇതിൻ്റെ ഒപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് ഗ്രേവി യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ ഗ്രേവി ഉണ്ടാക്കിയിട്ടില്ല. ഗ്രേവി ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാൻ വെച്ച് ബട്ടർ ഇട്ട് മെൽറ്റ് ആയി കഴിയുമ്പോൾ അതിൻ്റെ അകത്തേക്ക് കുറച്ച് മൈദ ഇട്ട് സോട്ട് ചെയ്യണം. സോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഇത് ടർക്കി റോസ്റ്റ് ചെയ്തപ്പോൾ കിട്ടിയ സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് ചിക്കൻ്റെ സൂപ്പ് ബേസ് ഉണ്ടെങ്കിൽ അത് കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സാൾട്ടും കൂടെ ഇട്ട് കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് നന്നായിട്ട് അത് പരുവത്തിന് തിക്നെസ് ആകുമ്പോൾ നമുക്കത് തീ ഓഫ് ചെയ്യാവുന്നതാണ്. അങ്ങനെയാണ് അതിൻ്റെ ഗ്രേവി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ റോസ്റ്റഡ് ടർക്കി ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ.